ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നിഷ റോസ് വേൾഡ്. നമുക്കിന്ന് നല്ലൊരു ഒറ്റമൂലി മരുന്ന് തയ്യാറാക്കാം. നമുക്ക് ഈ ജലദോഷവും ചുമയും വരുമ്പോഴത്തേക്കും കഫക്കെട്ട്, നെഞ്ചിന് നല്ല കഫക്കെട്ട് കാണും. കഫം എല്ലാം ഇളകി പുറത്തു പോകുന്നതിനായിട്ടുള്ള ഒരു മരുന്നാണിത്. മുതിർന്നവരായാലും ചെറിയ കുട്ടികൾക്കായാലും ചുമ വളരെ ഭയങ്കരമായിട്ടുള്ള ചുമയാണ്. അപ്പോഴത്തേക്ക് ഈ നെഞ്ചിൽ നിന്ന് കഫം പോകത്തുമില്ല. അപ്പോൾ അത് ഇളകി പോകുന്നതിനുള്ള മരുന്നാണിത്. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു നല്ല ഔഷധ സസ്യത്തിൻ്റെ ഇല തന്നെയാണിത്. നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ ഇത് പറിച്ചെടുക്കാവുന്നതാണ്. തൊടിയിൽ ഒരു മരമെങ്കിലും ഇതുപോലത്തെ ഇല്ലാത്തവർ വീടുകൾ കാണുകയില്ല. ഇപ്പോൾ ചുമയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ മഴയൊക്കെ വരുമ്പോഴത്തേക്കും അല്ലാതെ തന്നെയും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ചുമയും പനിയും ജലദോഷവും ഒക്കെ വരും. അപ്പോൾ പനി പോയാലും ചുമ കുറേ ദിവസത്തേക്ക് നിൽക്കും. അപ്പം നമ്മൾ ഇതുപോലെ മരുന്ന് തയ്യാറാക്കി നമുക്ക് കുടിക്കാം. ഇത് മുരിങ്ങയിലയാണ്. ഈ മുരിങ്ങയില ഇതുപോലെ നമ്മൾ തൊടിയിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് വന്നതിന് ശേഷം നമ്മളിതാദ്യം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാനിത് ആദ്യം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഇതിൻ്റെ നീരെടുത്തിട്ട് വരാം. നീര് അല്ലെ ചാറെന്ന് പറയും. അപ്പോൾ നീരെടുത്തിട്ട് വരാം. അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളം ഒഴിക്കാതെ തന്നെ, ചുമയുള്ളവർക്ക് വെള്ളം പാടില്ല, പച്ചവെള്ളം. അപ്പം നമുക്കിത് പച്ചവെള്ളം ഒഴിച്ച് അരയ്ക്കണ്ട. ഇത് മാത്രം മിക്സിയുടെ ജാറിലിട്ട് അരച്ച് ഇതിൻ്റെ നീരെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഞാൻ മുരിങ്ങയുടെ ഇല ഇടിച്ച് പിഴിഞ്ഞ നീര് അല്ലെങ്കിൽ ചാറ് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഐറ്റം കൂടെ ഇട്ട് കൊടുക്കണം. അത് കൽക്കണ്ടമാണ്. 2 സൈസ് കൽക്കണ്ടമുണ്ട്. അതിൽ വെള്ളക്കൽക്കണ്ടമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ വെള്ളക്കൽക്കണ്ടോ ചുമന്ന കൽക്കണ്ടോ ഏതെങ്കിലും മതി. അതെടുത്ത് ഇതുപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തുനിന്ന് കുറച്ച് പൊടിച്ചത് ഇടുമ്പം പെട്ടെന്ന് ഇത് അലിഞ്ഞു ചേരും. അതുകൊണ്ടാണ് പൊടിച്ച കൽക്കണ്ടം ഇടുന്നത്. ഇങ്ങനെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം നമ്മൾ. ഇപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. കൽക്കണ്ടം നന്നായിട്ട് പൊടിച്ചിട്ടാൽ പെട്ടെന്ന് തന്നെ മിക്സ് ആകുന്നതാണ്. അപ്പോൾ ഇതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇതെടുത്ത് നമ്മൾ ഇതുപോലെ, ഈ മരുന്ന് രാവിലെ വെറും വയറ്റിൽ 2 സ്പൂൺ കഴിക്കണം. വൈകുന്നേരം ആഹാരം എല്ലാം കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പ് 2 സ്പൂൺ കഴിച്ചാൽ മതി. അങ്ങനെ രാവിലെയും വൈകുന്നേരം കഴിച്ചാൽ മതി. ഒരു 3-4 ദിവസം ഇത് കഴിക്കണം. അപ്പോഴത്തേക്കും കഫം എല്ലാം ഇളകി എല്ലാം പുറത്ത് വയ്ക്കോളും. മുതിർന്നവർക്ക് ഈ 3 നേരം ഇതുപോലെ 1-2 സ്പൂണൊക്കെ കഴിക്കാം. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് കൊടുത്താൽ മതി. കുറച്ച്, ഈ സ്പൂണിന് കുറച്ച് 1/2 സ്പൂണോ 1/4 സ്പൂണോ ഒക്കെ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നല്ല നാച്ചുറലായിട്ടുള്ള ഒറ്റമൂലിയാണ്. അതുകൊണ്ട് ഇത് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. വളരെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുതിർന്നവർക്കിത് കഴിക്കാൻ. പ്രഷറൊക്കെ കുറയുന്ന ഒരു ഐറ്റമാണ് മുരിങ്ങയുടെ ഇല. അപ്പോൾ ഇത് ഇങ്ങനെ മുതിർന്ന ആൾക്കാർ കഫക്കെട്ട് കാരണം വലയുന്ന കണ്ടിട്ടുണ്ട്. ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് മാറത്തില്ല. നമ്മളിത് ഒരു 2-3 ദിവസമെങ്കിലും ഇങ്ങനെ കുടിക്കണം. കുടിച്ചെങ്കിലേ ഇത് കംപ്ലീറ്റ് കഫം നെഞ്ചിൽ നിന്ന് ഇളകി ചുമച്ച് പുറത്ത് പൊയ്ക്കോളും. അപ്പോൾ അത്ര നല്ലൊരു ഒറ്റമൂലിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ചുമ നല്ലതുപോലെ മാറും. അത് ഒരാഴ്ച കൊണ്ട് തന്നെ മാറും. കഫം ഇളകി പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ വേണം. താങ്ക്